എന്റെ കർത്താവേ നീ അങ്ങ് ക്ഷമിച്ചേക്കണേ എടാ പണ്ട് വൈസാങ്കാരത്ത് നമ്മുടെ ഔസേപ്പിതാവിന് കൊച്ചുണ്ടായ പോലെ മണിമല ഔസേപ്പിനും വൈസാങ്കാരത്തിൽ കൊച്ചുണ്ടാകാൻ പോകുന്നു കന്യാമറിയത്തിന് ഗർഭമുണ്ടായത് ദിവ്യ ഗർഭമാണെന്ന് പറയാം ഇനി ആലീസിന്റെ ഗർഭം ദിവ്യ ഗർഭമാണോടാവ് കല്യാണം കഴിഞ്ഞ് 20 കൊല്ലമായി ഉണ്ടാവാത്ത ഗർഭം ഇപ്പോ ഉണ്ടായ അത് ദിവ്യ ഗർഭം തന്നെയല്ലേ അച്ചായ എന്നതാടാ ഈ പറയുന്നത് ആ ഫെർണാണ്ടസിന്റെ തല്ലും കൊണ്ട് ഈ മാളത്തി കയറി ഇന്ന് വീരവാദം മുഴക്കുന്നു നാണം ഉണ്ടോ നിനക്കൊക്കെ നാണ്ടമ്പോ എന്നാ നാണിക്കാന് ആണുങ്ങളായാൽ കൊടുക്കുകയും ചെയ്യും വാങ്ങിക്കുകയും ചെയ്യും ഇതങ്ങനാണോ ഔസേപ്പച്ചന്റെ വയസ്സാങ്കാലത്ത് ആലീസിന്റെ ഗർഭമുണ്ടായെന്ന് പറയുന്നത് നാണക്കേടുണ്ടോ ഉണ്ടോ നാണ്ടമ്മേ അവന് വയസ്സാങ്കാലത്ത് കൊച്ചുണ്ടായ അവള് പറത്തില്ലേ കേക്ക് അയ്യോ പാവം ഈ അമ്മച്ചി ഒന്നും അറിഞ്ഞുകൂടാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ ജോണിക്കുട്ടി അമ്മച്ചി ആലീസിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ച് ഔസേപ്പച്ചന്റെതല്ല പിന്നെ ആരുടേതാ അയാളുടെ അനിയന്മാരുടേതാണെന്നാ നാട്ടിലെ സംസാരം അമ്മച്ചി ഈ ഹിന്ദുക്കളുടെ പുരാണത്തിലെ പാഞ്ചാലിയെ പോലെ അഞ്ചാണുങ്ങളെ ആലീസിനെ വെച്ചോണ്ടിരിക്കുന്നത് അവിടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ തന്തി ആരാണെന്ന് പറയാൻ അവക്കെന്നല്ല അരൂർ സുന്ദരക്കണിയാർ കവടി നിർത്തിയാൽ പോലും പറയാൻ പറ്റത്തില്ല എന്റെ കെട്ടുകളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞടാ നിന്റെയൊക്കെ ഉണക്കമേ സംസ്കാരം മണിമലക്കാരനെ കാണിക്കരുത് ഇനിമേൽ എന്റെ ആലീസിനെ കുറിച്ച് എന്തെങ്കിലും വേണ്ടാതിനെ പറഞ്ഞാൽ നിന്റെയൊക്കെ നാക്കിയാൻ പഴുതു കളയും തണ്ടും തടിയും ആരോഗ്യം ഉണ്ടെങ്കിൽ വയസ്സാകാലത്ത് പിള്ളേരുണ്ടാവും നിനക്കൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ട് അയക്കേ കയറി കൃത്യം 10 മാസം തള്ളയും കുഞ്ഞിനെയും കൂടെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം ഈ കൈ ഞാൻ ഒടിച്ചു കളയും കുഞ്ഞെ എന്റെ കൈയുടെ കരുത്ത് നിനക്കറിയില്ല അനിയന്മാർക്കറിയാം ഒന്നോർത്തോ ഞങ്ങളുടെ ചേട്ടത്തെ കുറിച്ച് ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഈച്ചായന് നാളല്ലേ അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞുകൂടാ ഈ തെണ്ടികൾ പറയുന്നത് കേട്ടോണ്ട് ഇവിടെ വരാൻ വായിച്ചായ ഒന്ന് പോടാ.